അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യവർഗത്തെ ആദരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യരും മനുഷ്യരെ ആദരിക്കുക എന്നുള്ളത് ഇസ്ലാമിക നിയമമാണ്. അല്ലാഹു ഒരുപാട് നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ മനുഷ്യന് നൽകി. വലഖദ് കർണംന ബനി ആദം, ഖുർആൻ പറഞ്ഞതുപോലെ ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന്. ആ ആദരവ് അല്ലാഹു തആല ഓരോ വിശേഷണങ്ങളും നൽകിക്കൊണ്ട് അല്ലാഹു തആല ആദരിച്ചു. ബുദ്ധിയും വിവേക ശക്തിയും ചിന്താശക്തിയും എല്ലാം മറ്റു സൃഷ്ടികളെക്കാൾ, ജീവജാലങ്ങളെക്കാൾ എല്ലാം മനുഷ്യന് അല്ലാഹു തആല ഒരു പ്രത്യേകത നൽകി. ആ പ്രത്യേകതയിൽ മനുഷ്യന് ബഹുമാനവും നൽകി. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത് വലഖദ് കർറംന ബനി ആദം. ഇന്ന് മനുഷ്യൻ ആ മനുഷ്യന് അല്ലാഹു തആല നൽകിയ നിഅമത്തുകളെ, ബുദ്ധിയെ, ആ ബുദ്ധിശക്തിയെ, അറിവിനെ ഒക്കെ ഉപയോഗിച്ച് മനുഷ്യൻ പലയിടങ്ങളിലും എത്തിച്ചേരുന്നുണ്ട്, പല കണ്ടെത്തലുകളും കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബഹിരാകാശ യാത്ര കഴിഞ്ഞ് സുൽത്താൻ അൽ നിയാദിയും അടങ്ങുന്ന നാലംഗ സംഘം തിരിച്ചു വന്നു. 186 ദിവസം ഭൂമിയിൽ നിന്ന് വിട്ട് ബഹിരാകാശത്ത് താമസിച്ച് 200 പരീക്ഷണങ്ങളെ കഴിഞ്ഞ് തിരിച്ച് ഭൂമിയിലേക്ക് എത്തുമ്പോൾ സുൽത്താൻ അൽ നിയാദി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വാക്കുണ്ട്, അൽഹംദുലില്ലാഹ്. ഭൂമിയിൽ നിന്ന് വിട്ട് ഭൂമിയെ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സംവിധാനങ്ങളെ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ അറിവും അനുഭവവും വർദ്ധിച്ചു വരുന്ന മികച്ച ശാസ്ത്രജ്ഞൻ പറയുകയാണ്, അള്ളാഹുവിന്റെ സംവിധാനങ്ങൾ എത്ര വലുതാണ്. രണ്ടക്ഷരം തിരിയുമ്പോഴേക്ക് അള്ളാഹു ഇല്ല എന്ന് പറയുകയല്ല, ഖുർആനിനെയും ഹദീസിനെയും നിഷേധിക്കുകയല്ല. ഉയർന്ന ശാസ്ത്രലോകത്തുള്ളൊരു വ്യക്തി അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ വിജയിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അല്ലാഹുവിനെ സ്തുതിക്കുകയാണ്. അല്ലാഹുവിന്റെ ഖദർ ഖലാ, അല്ലാഹുവിന്റെ സംവിധാനങ്ങളുടെ വലുപ്പം എത്രയുണ്ട് എന്ന് വിലയിരുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു ആൽ ഇംറാനിന്റെ 190-191 ആയത്തുകളിൽ അല്ലാഹു തആല അത് പറയുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലായാത്തിൽ ഉലിൽ അൽബാബ് الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. വിശുദ്ധ ഖുർആൻ നേരത്തെ അത് പറഞ്ഞു വെച്ചു. അല്ലാഹുവിന്റെ സംവിധാനങ്ങളിൽ അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചു വച്ചിട്ടുള്ള ആകാശങ്ങളെയും ഭൂമിയെയും, ഇവിടെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന രാപ്പകലുകളെയും ഒരാൾ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ അവനിക്കതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹു തആല നേരത്തെ പറഞ്ഞു. അതാണ് മനുഷ്യന് അല്ലാഹു തആല നൽകിയ ബുദ്ധിയും അറിവും എല്ലാം വെച്ച് ആ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അള്ളാഹുവിന്റെ ആകാശവും അതിലൊതുങ്ങിയിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ ഒതുങ്ങിയിട്ടുള്ള സംവിധാനങ്ങളെയും പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ അവര് പറയുന്നത് അതാണ്,
إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب. എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാത്തി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. ആ വിഭാഗം ആളുകൾ, അല്ലദീന യദ്കുറൂന അല്ലാഹ, അവർ അല്ലാഹുവിനെ ദിക്ര ചെയ്യുന്നവരാണ്. അല്ലാഹുവിന്റെ ആകാശഭൂമികളെ, അതിന്റെ സൃഷ്ടിപ്പിന്റെ സംവിധാനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവരുടെ നൃത്തത്തിലും അവരുടെ ഇരുത്തത്തിലും അവരുടെ കിടത്തത്തിലും സദാസമയങ്ങളിലും അല്ലാഹുവിന്റെ അത്ഭുതങ്ങളെ കണ്ട് അവർ അല്ലാഹുവിന് ദിക്ര ചൊല്ലുന്നവരാണ്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാത്തി വൽ അർളി, അങ്ങനെ അവരെ ഭൂമിയുടെ ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ ചിന്തിക്കുന്ന ആളുകൾ, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലാഹുവിന്റെ ഈ സൃഷ്ടിപ്പിനെ ഓർത്തുകൊണ്ട്, അല്ലാഹു ഇത് വെറുതെ സൃഷ്ടിച്ചു വെച്ചതല്ലോ, അല്ലാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്ന രീതിയിൽ അവര് ദിക്ര ചെയ്യുന്നവരാണ്, അല്ലാഹുവിനെ സ്തുതിക്കുന്നവരാണ് യഥാർത്ഥരായ മനുഷ്യർ. അക്കാരണമെന്തേ? അല്ലാഹു തആല നൽകിയ അറിവും അല്ലാഹു തആല നൽകിയ സംവിധാനങ്ങളും അല്ലാഹുവിന്റെ തൗഫീഖും കൊണ്ട് അവര് അല്ലാഹുവിനെ കുറിച്ച് അറിയാൻ അല്ലാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴാണ് അല്ലാഹു ആരാണ് എന്ന് അറിയാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും അറിവും സംവിധാനങ്ങളും വിജ്ഞാനവും സൗകര്യങ്ങളും എല്ലാം നൽകി അല്ലാഹു തആല, വലഖദ് കറംനാ ബനീ ആദം, ആദം സന്തതികളെ അല്ലാഹു തആല ബഹുമാനിച്ചിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറമൊന്നുകൂടെ പറഞ്ഞാലോ, അതിന് പുറമേ അല്ലാഹുവിന്റെ ഏറ്റവും അടുത്ത മാലാകമാർ മലക്കുകൾ. ആ മലക്കുകൾ ആരാണ്? അല്ലാഹു തആല പറഞ്ഞതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരാണ്, അല്ലാഹു തആല ഏൽപ്പിച്ച ഡ്യൂട്ടിയിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരാണ്. മനുഷ്യരെ പോലെ തിന്മയിലേക്ക് അവർക്ക് പോകാനില്ല. നേരെ ഒരു റൂട്ടിൽ അല്ലാഹു തആല ഏൽപ്പിച്ച ഡ്യൂട്ടിയിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ള മലക്കുകൾ മനുഷ്യരുടെ സേവകരായിട്ട് അല്ലാഹു തആല നിയമിച്ചിരിക്കുകയാണ്. അതെന്തിന്റെ ഭാഗമായാണ്? മനുഷ്യനെ അല്ലാഹു തആല ആദരിച്ചതിന്റെ ഭാഗമാണ്. കണ്ടില്ലേ, വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ഫുസ്സിലത്തിന്റെ 103-ാമത്തെ ആയത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. മലക്കുകൾ പറയുകയാണ്, നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. മനുഷ്യർക്കുള്ള ഔലിയാക്കളാണ് ഞങ്ങൾ, ദുനിയാവിലും ആഖിറത്തിലും ഔലിയാക്കളാണ്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ സഹായികളാണ്, രക്ഷകരാണ്, മനുഷ്യർക്ക് വേണ്ടി സേവനം ചെയ്യാനുള്ളവരാണ് മലക്കുകൾ. അത് ഈ ദുനിയാവിലുമുണ്ട്, നാളെ പാരത്രീക ലോകത്തുമുണ്ട്, രണ്ട് രീതിയിലുണ്ട്. അതെങ്ങനെയാണ്? ഒന്നാമത്തെ രീതിയിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ പറയുകയാണ്, ഒന്നാമതായി ഇൽഹാമ വഴി നല്ല കാര്യങ്ങളെ മനുഷ്യന് തോന്നിപ്പിച്ചു കൊടുക്കുന്നവരാണ് മലക്കുകൾ. തിന്മയിലേക്ക് ശൈത്താൻ നമ്മെ വലിച്ചു കൊണ്ടുപോകുന്നത് പോലെ നന്മയെ കൊണ്ട് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മലക്കുകളുണ്ട്. അപ്പൊ മലക്കുകൾ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനുള്ള ഖിദ്മത്തിന് വേണ്ടി ഉള്ളവരാണ്. കാരണം മനുഷ്യനെ അല്ലാഹു തആല ആദരിച്ചു എന്നുള്ളത് കൊണ്ട്. അതാണ് മഹാനായ ഇബ്നു കസീർ പറഞ്ഞത്,
ആരാണ് ഔലിയാഉക്കും എന്ന് പറഞ്ഞാൽ ഐ ഖുറനാഅക്കും ഫിൽ ഹയാത്തിദ് ദുനിയാ നുസദ്ദിദുക്കും വനുവഫിഖുക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നിങ്ങളുടെ സഹയാത്രികരായി ആ മാലാകമാർ കൂടെയുണ്ട്, റഹ്മത്തിന്റെ മാലാകമാർ. അതുപോലെ നുസദ്ദിദുക്കും നുവഫിഖുക്കും നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയുള്ള തൗഫീഖുമായി അതിന്റെ പ്രേരകരായി അവർ സേവകരായി നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ മലക്കുകൾ മനുഷ്യർക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പ്രോത്സാഹനം നൽകി അതിന്റെ കൂടെ നിൽക്കാൻ സേവകരായി മലക്കുകളുണ്ട്. രണ്ടാമതായി ആയത്തിൽ പറഞ്ഞു, ദുനിയാവിൽ മാത്രമല്ല വഫിൽ ദുനിയാവിൽ തന്നെ ആപത്ത് മുസീബത്തുകളെ തൊട്ട് സംരക്ഷണം നൽകാനും ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ദുനിയാവിൽ നിങ്ങൾക്ക് ആഫത്ത് മുസീബത്തുകൾ വരുന്ന സമയത്ത് ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ അതിൽ നിന്ന് മലക്കുകൾ നിങ്ങളുടെ കൂടെയുണ്ട്. സൂറത്തുർ റഅദിന്റെ 11-ാമത്തെ ആയത്ത് അല്ലാഹു തആല പറയുന്നു, ലഹൂ മുഅഖിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം മലക്കുകൾ നിങ്ങളെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? യഹ്ഫളൂനഹു, സംരക്ഷണം നൽകാനാണ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകാനാണ്. വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ, ഇഴജന്തുക്കളിൽ നിന്ന് സംരക്ഷണം നൽകാൻ, അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ. അപ്പൊ ആഫത്ത് മുസീബത്ത് സംഭവിക്കുമ്പോഴോ, പാമ്പ് കടിയേറ്റ ആള് മരിക്കുന്നുണ്ടല്ലോ അപ്പോഴോ, വാഹനമിടിച്ച ആള് മരിച്ചു പോകുന്നുണ്ടല്ലോ അപ്പോഴോ, അള്ളാഹുവിന്റെ അതിനുള്ള അജലെത്തിക്കഴിയുമ്പോൾ ഈ കാവലുള്ള മാലാകമാരിങ്ങ് മാറിക്കളയും. അള്ളാഹുവിന്റെ തൗഫീഖ്, ആ അള്ളാഹുവിന്റെ ഖളാ വരുന്ന സമയത്ത് ഈ സംരക്ഷണം ഏറ്റെടുത്ത മലക്കുകൾ ഇങ്ങ് മാറിക്കളയും. അവിടെയാണ് അള്ളാഹുവിന്റെ വിധി സംഭവിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ വിധി മാറാം നമ്മൾ എപ്പോഴും ദുആ ചെയ്യുന്നത്. അതിനാൽ റഹ്മത്ത് കൊണ്ട് നല്ല റാഹത്തുണ്ടാകാൻ, സലാമത്തിന് വേണ്ടി ഒക്കെ ദുആ ചെയ്യുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ മലക്കുകൾ നമ്മുടെ സേവകരാണ്. കാരണം എന്ത്? അല്ലാഹു തആല ഈ മനുഷ്യവർഗത്തെ ആദരിച്ചു എന്നതിന്റെ പേരിൽ. എന്നാൽ ദുനിയാവിൽ മാത്രമാണ് അല്ലാഹുവിന്റെ മലക്കുകളുടെ സേവനം നമുക്കുള്ളത്. മാത്രമല്ല, ദുനിയാവിൽ മാത്രമല്ല, നാളെ ആഖിറത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ മലക്കുകൾ നമ്മുടെ സേവകരാണ്, സഹായികളാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി മേൽഭാഗത്ത് പറഞ്ഞ അതേ ആയത്തിന്റെ വിശദീകരണത്തിൽ, നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ, ആഖിറത്തിലും ആ മലക്കുകൾ അവർ ഔലിയാക്കളാണ് എന്ന് പറഞ്ഞാൽ, മഹാനായ ഇബ്നു കസീർ പറയുന്നു, ആഖിറത്തിൽ എങ്ങനെയാണ് മലക്കുകളുടെ സഹായം വരുന്നത്? മഹാനായ ഇബ്നു കസീർ പറയുന്നു, നിങ്ങള് ഖബറിൽ ഒറ്റപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന സമയത്ത് കൂട്ടുകാരാണ്. നിങ്ങൾ നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ പുനർജനിപ്പിക്കപ്പെടുന്ന സമയത്ത്, സൂറന്ന കാലത്തിൽ ഓതുന്ന സമയത്ത് നിങ്ങൾക്ക് സമാധാനം നൽകാനുണ്ട്. വനു അമ്മിനുക്കും യോമൽ നിങ്ങൾക്ക് അമ്മി നൽകാൻ, ആ പുനർജനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിർഭയത്വം നൽകാൻ മലക്കുകളുണ്ട്. വനു ജാബിക്കും സിറാത്തൽ മുസ്തഖീം,
നല്ല മുഅ്മിനീങ്ങളായി ജീവിച്ചു കഴിഞ്ഞാൽ ആ റഹ്മത്തിന്റെ മാലാകമാരുടെ സഹായം സിറാത്ത് പാലം കടക്കുന്ന സമയം വരെ നമ്മൾക്കുണ്ടാകുമെന്ന് സൂചിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങളെ അപ്പോൾ ഒരു മനുഷ്യൻ അല്ലാഹു തആല ആദരവ് നൽകിയത് ആത്മീയമായ ആദരവുണ്ട് ഭൗതികമായ ആദരവുണ്ട് ആ ആദരവിൽ തന്നെ അല്ലാഹു തആല തിന്മ ചെയ്യാത്ത വലിയ നല്ല സൃഷ്ടികളായി സൃഷ്ടിച്ചു വെച്ച മാലാകമാരെ നമ്മുടെ ഖാദിമീങ്ങളാക്കി വെച്ചത് മനുഷ്യ വിഭാഗത്തെ അല്ലാഹു തആല ബഹുമാനിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അല്ലാഹു തആല നമ്മെ ആദരിച്ചു വെച്ചിട്ടുണ്ട് എന്നാൽ നമുക്ക് നമ്മോട് വല്ല ആദരവുണ്ടോ അല്ലാഹു അല്ലാഹുവിന്റെ മലക്കുകളെ എല്ലാം ഉപയോഗപ്പെടുത്തി മനുഷ്യ വിഭാഗത്തിന് ആദരവ് നൽകാൻ എന്നാൽ നമുക്ക് നമ്മളോട് വല്ല ആദരവും ബഹുമാനവും ഉണ്ടോ ഓനെ ഞാൻ എന്ത് ബഹുമാനിക്കാം ഓനിപ്പം ഇന്നലല്ല അങ്ങനായി ഓനൊക്കെ ഇപ്പൊ എന്നാ വന്നത് ഓനിവിടെ വന്ന് താമസിക്കണോനല്ലേ ഞാനെന്തിന് ഓനെ ബഹുമാനിക്കണം എന്ന ചിന്തയാണ് നമ്മൾ എന്നാൽ അല്ലാഹു തആല പറയുന്നു അല്ലാഹു മനുഷ്യനെ ആദരിച്ചിട്ടുണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യരോട് എങ്ങനെ ആദരവ് കാണിക്കണമെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നോക്കൂ നിങ്ങൾ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ആദരവ് കാണിക്കണം ഒരു മുസ്ലിമിന് ഏറ്റവും വലിയ ബഹുമാനം ഹബീബായ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് മഹാനായ ഇബ്നു മാജാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം قال النبي صلى الله عليه وسلم نبي صلى الله عليه وسلم തങ്ങൾ وهو يخاطب الكعبة കഅബയുടെ ചാരേ വന്ന് കഅബയെ നോക്കി നിന്ന് സംസാരിക്കുകയാണ് ما اطيبك واطيب ريحك ما اعظمك واعظم حرمتك കഅബയോട് ഡയറക്റ്റ് നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുകയാണ് അല്ലയോ കഅബാലയമേ മാ അത്യബകി വഅത്യബ റീഹകി അല്ലാഹു തആല നിങ്ങൾക്ക് നിനക്ക് കഅബാലയത്തിന് വലിയ പവിത്രത നൽകി നല്ല സുഗന്ധം നൽകി മാ അഅളമകി വഅളമ ഹുറമതകി ആ കഅബാലയത്തിന് അല്ലാഹു വലിയ ബഹുമാനം നൽകി ഹുറമത്ത് നൽകി എന്നാൽ വല്ലദി നഫ്സു മുഹമ്മദിൻ ബിയദിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് സത്യം ചെയ്ത് പറയുകയാണ് ലഹുറമത്തുൽ മുഅ്മിനി അഅളമു ഇൻദല്ലാഹി ഹുറമതം മിൻകി മാലിഹി വദമിഹി വഅന്നു നബിഹി ഇല്ലാ ഖൈറാ കഅബാലയത്തെ നോക്കിയിട്ട് പറയുകയാണ് മുഅ്മിനായ ഒരു മനുഷ്യൻ ആ മുഅ്മിനായ മനുഷ്യന് കഅബാലയമേ അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യന് കഅബാലയത്തിനേക്കാൾ ഹുറമത്തുണ്ട് വഹുറമതം മിൻകി മാലിഹി വദമിഹി അൻതലുന്നബിഹി ഇല്ലാ ഖൈറാ അപ്പൊ മുഅ്മിനായ ഒരു മനുഷ്യൻ നല്ലപോലെ ജീവിച്ചു കഴിഞ്ഞാൽ വലിയ ആദരവ് കൊടുക്കേണ്ട മനുഷ്യനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നമുക്കത് കാണിച്ചു തരികയാണ് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനെ പരസ്പരം ബഹുമാനിക്കണം അതുകൊണ്ടാണ് മരണം സംഭവിച്ചാലടക്കം ആ മയ്യത്തിന് വലിയ ബഹുമാനം കൊടുക്കണം ആ മയ്യത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ മയ്യത്തിനെ നിലത്ത് നിങ്ങൾ കടത്തരുത് ഉയർന്ന ഒരു തലത്തിൽ കടത്തണം ആ മയ്യത്ത് കുളിപ്പിക്കുമ്പോഴടക്കം നിങ്ങൾ കമഴ്ത്തി കടത്താൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് എന്തിനാണ് ആ മനുഷ്യന്റെ ബഹുമാനത്തെ കാണിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ് ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ് നബി തങ്ങൾ ഒരു ദിവസം അതാ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടിരിക്കുമ്പോൾ സ്വഹാബികളുമായി ഇരിക്കുകയാണ് അങ്ങനെ ഇരിക്കുമ്പോൾ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ചാരയുണ്ട് മറ്റു സ്വഹാബികളും കൂട്ടത്തിലുണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത്
ഒരാളൊരു പാനീയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുകൊടുത്തു. ഒരാൾ നല്ല ഗ്ലാസ്സിൽ ഒരു പാനീയം കൊണ്ടുകൊടുത്തു, അത് തങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്ന് കൊടുത്തത്. പക്ഷേ കൂടെ സ്വഹാബത്തുണ്ട്, മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാർ അക്കൂട്ടത്തിലുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത പാനീയം തങ്ങൾ കുടിക്കാതെ നേരെ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ നേരെ നീട്ടി, ഉബൈദ റളിയല്ലാഹു അൻഹുവിന് കുടിക്കാൻ വേണ്ടി കൊടുത്തു. അപ്പൊ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിന് വിഷമം തോന്നി, പടച്ചവനെ തങ്ങൾ കുടിക്കാതെ എങ്ങനെ ഞാൻ കുടിക്കാം? തങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുത്ത ഒരു പാനീയം അത് നബി തങ്ങൾ കുടിക്കാതെ എങ്ങനെ ഞാൻ കുടിക്കാം? അത് വിഷമിച്ചു നിന്ന് വാങ്ങിയില്ല, മേടിച്ചില്ല, വീണ്ടും തങ്ങൾ നീട്ടി. പക്ഷേ ഉബൈദ റളിയല്ലാഹു അൻഹു മേടിക്കുന്നില്ല, കാരണം തങ്ങൾ കുടിക്കാതെ കുടിക്കുന്നത് അത് അദബ് കേടല്ലേ? തങ്ങൾ കുടിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ കൊണ്ടുവന്ന് കൊടുത്ത അല്പമെങ്കിലും കുടിച്ചാലല്ലേ ഒരു സമാധാനം? തങ്ങൾ കുടിച്ചില്ല, നേരെ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് നീട്ടിക്കൊടുത്തു. എന്താണ് ഉബൈദ റളിയല്ലാഹു അൻഹു നീട്ടിക്കൊടുക്കാനുള്ള കാരണം? ഉബൈദ റളിയല്ലാഹു അൻഹു മേടിച്ചില്ല. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാം തബറാനി ഉദ്ധരിക്കുകയാണ്, ഇശ്റബ്, നിങ്ങൾ കുടിക്കൂ ഉബൈദ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇശ്റബ് ഫൈനൽ ബറകത മഅല്ല കാബിരിന മഅ കാബിരിന ഫമൻ ലം യർഹം സഗീറന വയുജില്ല കബീറന ഫലൈസ മിന്ന ഹബീബ മുത്ത് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് ജീവിതത്തിൽ കാണിക്കുകയാണ് മുത്ത് റസൂലുള്ളാഹി. ചരിത്രം പരിശോധിച്ചാൽ കാണാം, തങ്ങളെക്കാൾ വലിയ ആരും ആ കൂട്ടത്തിലില്ല, അത് ഉറപ്പാണല്ലോ. എല്ലാവരും ശിഷ്യന്മാരാണ്. പക്ഷെ എന്തുകൊണ്ട് തങ്ങൾ ഉബൈദ റളിയല്ലാഹുവിന് പാനീയം കൊടുത്തു? ആ ഹദീസിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാരെ ചർച്ചയിൽ കാണാം. ഒന്ന്, ഉബൈദ റളിയല്ലാഹു അൻഹുവിന് തങ്ങളെക്കാൾ പ്രായം കൂടിയ ആളായിരുന്നു എന്ന്. അതല്ല, ഗോത്രപരമായി ഉയർന്ന ഗോത്രത്തിൽ തറവാടിറ്റമുള്ള ഒരു കുടുംബത്തിലെ ആളായിരുന്നു എന്ന്. ഈ കാരണം വെച്ച് തങ്ങൾ അദ്ദേഹത്തെ പരിഗണിക്കുകയാണ്, ഹബീബ് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിഗണന കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഫഇന്നൽ ബറകത മഅ കാബിരിന, നമ്മളെ കൂട്ടത്തിലുള്ള വലിയ ആളുകൾ അവരെ നമ്മൾ പരിഗണിക്കണം, അവിടെയാണ് ബറക്കത്തുള്ളത്. എന്നിട്ട് തങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഫമല്ലം യർഹം സഗീറന, ചെറിയ ആളുകളോട് കരുണ കാണിക്കാത്തവൻ, വയുജില്ല കബീറന, പ്രായമെത്തിയവരോട് ബഹുമാനം കാണിക്കാത്തവൻ, ഫലൈസ മിന്ന, അവൻ നമ്മിൽ പെട്ടവനല്ല എന്ന് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കൂ, ഇനി നമ്മൾ ആലോചിക്കുക, ഞാൻ ആരെയൊക്കെയാണ് പരിഗണിക്കാറുള്ളത്? ഞാൻ പരിചയമുള്ളവരെ മാത്രമാണോ ഞാൻ പരിഗണിക്കുന്നത്? അല്ല, പരിഗണനയ്ക്ക് അർഹതയുള്ള മുഅ്മിനായ മനുഷ്യൻ എന്നേക്കാൾ പ്രായം കൂടിയ ഒരാൾ, അദ്ദേഹത്തെ കാണുമ്പോൾ ഞാൻ എഴുന്നേറ്റ് നിൽക്കാറുണ്ടോ? അദ്ദേഹത്തിനെ വാത്സല്യത്തോടെ ഞാൻ പെരുമാറാറുണ്ടോ? ചെറിയ മക്കളെ കാണുമ്പോൾ അവരോട് കരുണ കാണിക്കാറുണ്ടോ? അതോ മക്കൾ പള്ളിയിലേക്ക് ഓടി വരുമ്പോഴേക്ക് അവരുടെ കുറ്റവും കുറവും മാത്രം കാണാറുണ്ടോ? ഇവിടെയാണ് നമ്മൾ മുഅ്മിനാണോ അല്ലയോ എന്ന് ചിന്തിക്കേണ്ടത്. അല്ലാഹു തആല ബഹുമാനിച്ച, ബഹുമതി നൽകി ആദരിച്ച ഒരു വിഭാഗമാണ് നമ്മൾ. നമ്മളിൽ പരസ്പരം ബഹുമാനം വേണം, പരസ്പരം സ്നേഹം വേണം, പരിഗണന വേണം. ആ പരിഗണനയും ബഹുമാനവും സ്നേഹവും ഉള്ളയിടത്തെ ഫഇന്നൽ ബറകത മഅ കാബിരിന, അവിടെയാണ് ബറക്കത്തുള്ളത്. ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നുകൂടെ പഠിപ്പിച്ചു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽയൗമിൽ ആഖിർ ഫൽയുക്രിം ജാറഹു, അയൽവാസിയെ ബഹുമാനിക്കണം. അവിടെ മതം നോക്കണ്ട, ജാതി നോക്കണ്ട, വർണ്ണം നോക്കണ്ട, ഭാഷ നോക്കണ്ട, ബഹുമാനിക്കണം എന്നാണ് പറഞ്ഞത്. ഫൽയുക്രിം ളൈഫ, അതിഥിയെ ബഹുമാനിക്കണം. ജാതി നോക്കണ്ട, വർണ്ണം നോക്കണ്ട, വേദം നോക്കണ്ട, ഒന്നും നോക്കണ്ട, മനുഷ്യനാണോ, നിങ്ങൾ ബഹുമാനം കൊടുക്കണം. ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആരാധനകള് വേറെ, ആരാധനകളില്ല സൗഹാർദ്ദം. പക്ഷേ മനുഷ്യനൊരു ബഹുമതിയുണ്ട്, ഒരു ബഹുമാനമുണ്ട്. മനുഷ്യന്റെ ശരീരത്തിനൊരു ബഹുമാനമുണ്ട്. ആ ബഹുമാനം നമ്മൾ കാണിക്കണമെന്നാണ് ഹബീബായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, മനുഷ്യ ശരീരത്തോട് നമ്മൾ ബഹുമാനം കാണിക്കണം. മരണപ്പെട്ടാലും ആ മയ്യത്തിനോട് ബഹുമാനം കാണിക്കണം. എന്നാൽ ആ മനുഷ്യരിൽ നിന്ന് ഏറ്റവും മാദരിക്കപ്പെടേണ്ട നേതാവ് ഹബീബ് മുത്ത റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹയാത്തിൽ ഉള്ളതുപോലെ തന്നെ മമാത്തിന് ശേഷവും മരണശേഷവും ആദരവും ബഹുമാനവും നമ്മൾ നൽകേണ്ടതുണ്ട്. വിശുദ്ധമായ റബീഉ മാസം നമ്മളിലേക്ക് അടുക്കുകയാണ്. ആ റബീഉൽ അവ്വൽ അടുത്തു വരുമ്പോൾ അല്ലാഹു തആല ആദരിച്ച് ബഹുമാനിച്ച മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ആദരവും ബഹുമാനവും ലഭിച്ച ലോകീക ഗുരു ഹബീബ് മുത്ത് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനമാണ്. ഒരു ചെറിയ സംഭവം പറഞ്ഞോട്ടെ. മഹാനായ ജഅഫർ എന്നവർ അമീറാണ്, അമീറുൽ മുഅ്മിനീനാണ്. അദ്ദേഹം മഹാനവറുകൾ മസ്ജിദുൻ നബവിയിലേക്ക് ഒരു പ്രാവശ്യം വരികയാണ്. ഖലീഫ അബൂ ജഅഫർ എന്നവരും മദീന പള്ളിയിലേക്ക് വരികയാണ്. ആ മദീനത്തെ പള്ളിയിൽ വരുമ്പോൾ അന്ന് അവിടെ ദറസ് നടത്തുന്നതാരാണ്? മഹാനായ മാലിക്കി ഇമാം റളിയല്ലാഹു അൻഹു ആണ്. വലിയ പണ്ഡിതനാണ്, സ്വാഹിബുൽ മദ്ഹബാണ്, മദ്ഹബിന്റെ ഇമാമാണ് മാലിക്കി ഇമാം. 40 വർഷക്കാലം മദീനത്തെ പള്ളിയിൽ ദറസ് നടത്തിയ പണ്ഡിതനാണ്. മദീന വിട്ട് എവിടെയും പോകാറില്ല. കാരണം വിട്ടുപോയാൽ എന്റെ മരണം സംഭവിക്കുമോ എന്ന് ഭയന്ന് മദീനയിൽ തന്നെ മരണം സംഭവിക്കണമെന്ന് ആഗ്രഹിച്ച മഹാൻ ഇന്നും ആ ഭാഗ്യം നേടി ജന്നത്തുൽ ബഖിയിലേക്ക് കടന്നു ചെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹയുടെ മക്ബറ കഴിഞ്ഞാൽ അവിടുത്തെ ഭാര്യമാരുടെ മക്ബറ കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ മഹാനായ മാലിക്കി ഇമാമിന്റെ മക്ബറ കാണാം. ആ മാലിക്കി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ജഅഫർ അബൂ ജഅഫർ എന്നവര് ഭരണാധികാരിയാണ്, മദീനത്തെ പള്ളിയിലേക്ക് വന്നു. ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ മദീന പള്ളിയിൽ നിന്ന് സംസാരിക്കുകയാണ്. ആ ചർച്ചക്കിടയിൽ ശബ്ദമുയർന്നു പോയപ്പോൾ മാലിക്കി ഇമാം ശിഷ്യനെ പറഞ്ഞു വിട്ടിട്ട് ജഅഫർ അബൂ ജഅഫർ എന്ന ഭരണാധികാരിയെ ഇങ്ങ് വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ഭരണാധികാരിയോട്, യാ അമീറൽ മുഅ്മിനീൻ ലാ തർഫഅ സൗതക ഫീ ഹാദൽ മസ്ജിദി, ഈ പള്ളിയിൽ നിങ്ങളെ ശബ്ദം ഉയർത്താൻ പാടില്ല. കാരണമെന്തേ? ഫഇന്നല്ലാഹ ഖാല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗക സൗതി നബീ വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി കജ്ഹരി ബഅലികും ലിബഅലിൻ അൻ തഹബത അഅമാലുകും വഇൻ കുൻതും ലാ തശ്ഉറൂൻ. സൂറത്തുൽ ഹുജറാത്തിന്റെ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ അവിടുത്തെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദമുയർത്താൻ പാടില്ല. നിങ്ങളിൽ നിന്ന് നിങ്ങൾ ചിലരോട് സംസാരിക്കുന്നത് പോലെ മുത്തുനബിയുടെ ചാരയിൽ നിന്ന് നിങ്ങൾ ശബ്ദമുയർത്താൻ പാടില്ല. അങ്ങനെ ശബ്ദമുയർത്തിയാൽ നിങ്ങളുടെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകുമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് നബി തങ്ങള് ഹയാത്തിലില്ല എങ്കിലും തങ്ങളുടെ ഖബർ മസ്ജിദുൻ നബവിയിൽ ചാരയുണ്ട്, തങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ ലാ തർഫഉ സൗതക ഫീ ഹാദൽ മസ്ജിദി, ഈ പള്ളിയിൽ നിങ്ങളെ ശബ്ദമുയർത്തിക്കൂടാ.
سورة الحجرات النمونامة آيات الله برني الله إن الذين يغلون أصواتكم من رسول الله نبي صلى الله عليه وسلم دنگلوڑے چارين الكمن سميات أوڑت كال شبدم پدکيا كي سمساري كمن يالغل أولئك الذين امتحن الله قلوبهم للتقوى أَوَرَانَ تَقْوَيُلَّ عَلَيْلَائِ مَارُنَّدَ تَقْوَيُلَّ قَلْبَ اللَّهُ نَلْغُنَّدَ وَرْكَانَ അതുകൊണ്ട് തങ്ങളോട് ആദരവ് കാണിക്കണം എന്നിട്ട് മാലിക്കി ഇമാം പറയുകയാണ് വ ഇന്ന ഹുർമതഹു മൈതൻ ഫഹുർമതിഹി ഹയ്യ ആ നബി തങ്ങളോടുള്ള ഹുർമത്ത് അവിടത്തെ ജീവിതകാലത്ത് ഇറങ്ങിയ ആയത്താണെങ്കിലും അത് മരണശേഷവും അതുപോലെ തന്നെ തങ്ങളുടെ ചാരേ ചെന്ന് നിന്ന് ശബ്ദം ഉയർത്തിക്കൂടാ തങ്ങളോട് സംസാരിക്കുമ്പോൾ നല്ല പതുക്കെ ശബ്ദം പതുക്കെയാക്കിയാണ് സംസാരിക്കേണ്ടത് എന്ന് ഖുർആൻ പറഞ്ഞില്ലേ എന്ന ആയത്തോടെ ഇമാം മാലിക്കി ഇമാം പറയുകയാണ് അതുകൊണ്ട് ഈ പള്ളിയിൽ വന്ന് നിങ്ങൾ ഉറക്കെ സംസാരിച്ചുകൂടാ കാരണം എന്താണ് അല്ലാഹു തആല ആദരിച്ച് ബഹുമാനിച്ച ഈ ആദം സന്തതിയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്ന നേതാവാണ് ഇവിടെ കിടക്കുന്നത് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ജീവിതകാലത്തുള്ള ബഹുമാനവും വഫാത്തിന് ശേഷമുള്ള ബഹുമാനവും ഒരുപോലെ തന്നെ എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പ്രിയമുള്ളവരെ അത്രമേൽ ബഹുമാനം അർപ്പിക്കേണ്ട ലോകത്തിന്റെ നേതാവ് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ റബീഉ നമ്മളിലേക്ക് വരികയാണ് ആ റബീഉന് വേണ്ടി റബീഉ എന്ന് പറഞ്ഞാൽ തന്നെ വസന്തം എന്നാണ് അർത്ഥം ആ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് വരുമ്പോൾ നല്ലപോലെ നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ അല്ലാഹുവേ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാൻ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളെയും നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്